കസിൻ സെട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ വേണ്ടതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 1 കിലോനും 300 ഗ്രാമും ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് വേണ്ട സവാള, അപ്പോൾ ഒരു 4 മീഡിയം സൈസിലുള്ളതും ഒരു ചെറിയ സവാളയും, പിന്നെ ഒരു തുടം വെളുത്തുള്ളി, പിന്നെ 2 വലിയ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം അരിഞ്ഞെടുക്കാം. ഇനി ഇത് വഴറ്റാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറിയിൽ വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കറി റെഡിയാക്കി എടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ കുക്കറിൽ ഇത് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രയാസം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ പാനിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിൽ തന്നെ വഴറ്റിയിട്ട് കുക്കറിൽ തന്നെ ബീഫ് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇവിടെ സവാള നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഞാൻ ഒന്നിച്ച് ചതച്ചെടുത്തതാണ് ആഡ് ചെയ്ത് കൊടുത്തുള്ളത്. ഇനി ഇതിൻ്റെ ഒന്ന് പച്ചമുളക് ഒന്ന് മാറുന്ന വരതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ 2 വലിയ തക്കാളിയാണ് എടുത്തിരുന്നത്, അതുകൊണ്ടാണ് 2 എണ്ണം എടുത്തത് കേട്ടോ. ഒരു ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു 4 തക്കാളി വരെയും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനപ്പോൾ കൂടുതലും കല്ലുപ്പാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പച്ചമുളകൊന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. ഇനി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ സാധാ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് 3 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എരിവൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം നല്ലോണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഇറച്ചിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള ബീഫ് ഇനി മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. ഇറച്ചിയിലേക്ക് മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാനുള്ള കുക്കറിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും പേജും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കുക്കറിലേക്ക് ഇറച്ചി മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിത് നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാനിൽ വഴറ്റിയെടുത്ത കാരണം ഞാൻ 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ പാനും കൂടി ഒന്ന് ചുറ്റിച്ചെടുത്ത് ആ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കണമെന്ന് നിർബന്ധമില്ല, എന്ന് വെച്ചാൽ നമ്മൾ ബീഫ് വെന്ത് വരുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അടച്ചുവെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലുള്ള ഗ്യാസിൻ്റെ ബർണറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു 12 മിനിറ്റാണ് ബീഫ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കൽ. അപ്പോൾ ആ ഒരു 12 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തു. അതിലത്തെ ഫുള്ള് പ്രഷർ പോയതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ബീഫ് നല്ലോണം വെന്ത് അതിലെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലുള്ള ബീഫായതുകൊണ്ട് ഇതിൽ നിന്ന് നെയ്യ് ഇറങ്ങി വരുന്നത്. നമ്മൾ സാധാ ബീഫ് ഇവിടെ വാങ്ങുമ്പോൾ നമുക്കങ്ങനെ നെയ്യോടുകൂടി കിട്ടാറില്ല.
അപ്പോൾ എല്ലുള്ളതായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യും ഇറച്ചിക്ക് കുറച്ച് ടേസ്റ്റും കിട്ടും. ഇറച്ചി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഞാൻ താളിച്ചൊഴിക്കുന്നുണ്ട്. താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വഴറ്റാനും പിന്നെ ഇറച്ചിയിലെ നെയ്യുമൊക്കെ ആയിട്ട് എണ്ണ ഇനിയും കൂടുതൽ യൂസ് ചെയ്യേണ്ട, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി താളിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ ബീഫ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. താളിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം ആയാലും ചപ്പാത്തിയോ പൊറോട്ടയോ എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ ഒരു നാടൻ ബീഫ് കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, റെസിപ്പിയും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻ്റ് അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ താങ്ക് യു.